അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ NCB റൈഡിന് വേണ്ടിയിട്ട് നമ്മളിത് കോട്ടയത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അത് ഞാനും സാമിയണ്ണനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പോൾ യാത്ര തിരിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏകദേശം ഒരു 10 മണി അടുത്തായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റൂമിൽ പോയിട്ട് കാക്കനാട് പോയിട്ട് എന്നത്തെയും പോലെ അവിടെ കിടന്നിട്ട് നാളെ രാവിലെ വെളുപ്പിനെ ഇറങ്ങാമെന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ നൈസായിട്ട് അങ്ങ് ഓടിച്ചു പോവുക. ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് നമ്മളെ റൈഡോ അതേ കുട്ടപ്പനായിട്ടിരിപ്പുണ്ട്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിത് റൈഡിന് വേണ്ടി NCBയുടെ റൈഡിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആലുവയിലാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ പയ്യെ നേരത്തെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പയ്യെ ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് പയ്യെ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ഇറങ്ങേണ്ട ടൈം ഒത്തിരി ഓവറായിപ്പോയി അല്ലേ. രജിസ്ട്രേഷൻ 6 മണിക്ക് കണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഒരുപാട് വണ്ടികൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു 800 പാർട്ടിസിപ്പൻസ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. സോ അതെ, രജിസ്ട്രേഷൻ 800 ഉണ്ട്. അപ്പം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അവിടെ ചെല്ലുമ്പോഴാണ് പൂരം കാണാൻ പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഓക്കെ, നമ്മൾ മൂക്കന്നൂർ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ ഇന്ന് കുറച്ച് ഡീറ്റെയിൽസൊക്കെ, നമ്മുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട് വോളണ്ടിയേഴ്സ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓരോ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ എത്തിച്ചേരേണ്ടതുണ്ട്. 9:30 ആണ് ഇവർ ടൈം പറഞ്ഞേക്കുന്നത്, സ്റ്റാർട്ടിംഗ് ടൈം പറഞ്ഞേക്കുന്നത്. അപ്പം കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ അങ്ങ് ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ സ്ഥലത്തു നിന്നുള്ള വണ്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. റൈഡേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല മഴയൊക്കെ ആണെങ്കിലും നല്ല റെയിൻകോട്ടൊക്കെ ഇട്ട് എല്ലാവരും ചില്ലായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇനി റൈഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈനപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇപ്പം ഏകദേശം ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് വണ്ടി കൊണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റിക്കറും ബാഡ്ജും ഒക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വണ്ടികളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ക്രൗഡ്. നല്ലൊരു മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. നമ്മുടെ രജിസ്ട്രേഷൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ വെള്ളം, ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. രജിസ്ട്രേഷൻ ഓരോ ഡിസ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ തിരിച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മുടെ കൂപ്പണ്ട പരിപാടിയൊക്കെയാണ് ഈ കാണുന്നത്. ഈ ഒരു സ്പോട്ടിൽ ഈ ഒരു സൈഡ് ഫുള്ള് രജിസ്ട്രേഷൻ്റെ പരിപാടിയാണ്. നമ്മളെ വിൻറ്റേജ് വണ്ടികളാട്ടോ, SD അങ്ങനെ വിൻറ്റേജ് വണ്ടികളുണ്ട്. രാജദൂതൊക്കെ ഇരിക്കുന്നുണ്ടോ. സൂപ്പർ മെറ്റീരിയൽ ഇരിപ്പുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിൻറ്റേജ് വണ്ടികളുണ്ട്, സ്കൂട്ടറുകളുണ്ട്, കൈനറ്റിക് ഹോണ്ട വരെയുണ്ട്. ചെറി, നിങ്ങൾ ഇതിനാണോ വന്നേ? വൈറ്റ് ഒക്കെ അടിപൊളി. നമ്മുടെ ചെറി വന്നേക്കുന്നാണോ? ചെറി ജാക്ക. അതെ, അത് പൊളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മേജർ റൈഡ്സിൻ്റെ നമ്മുടെ ടീം ഇത് കിട്ടിയില്ലേ? ഇതിപ്പം റൈഡേഴ്സിൻ്റെ മാർഷൽസാണ്. മാർഷൽസ് എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഏരിയ നിന്നായിരിക്കും. ഇപ്പം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. 9:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ബൈക്കിൽ നമ്മുടെ സേഫ്റ്റി ഗിയേഴ്സ് എല്ലാം ഇട്ട് ഹെൽമെറ്റെല്ലാം വെച്ചിട്ട് എല്ലാവരും റെഡി ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് പടക്കം പൊട്ടുന്നതല്ല കേട്ടോ, സൈലൻസർ പൊട്ടിക്കുന്ന സൗണ്ടാണ്. എല്ലാവരും ത്രോട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റൈഡ് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അതെ നമ്മളിവിടെ നാർക്കോട്ടിക്സിൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്, NCBയുടെ. അപ്പോൾ ഇവിടെ ഒരു ഗാദറിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാ റൈഡേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ വെച്ചേക്കുന്നത് ഈ സൈഡിലാണ്. ഇവിടെ വെള്ളവും അതുപോലെ തന്നെ ചെറിയ സ്നാക്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. The problem of drug abuse is growing day by day, and it is our collective to each and every participant for participating in this rally for any purpose. We will create awareness about the ill effects of drugs. അങ്ങനെ നമ്മുടെ NCBയുടെ ഈ ഒരു അവയർനെസ് റാലി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രഗ്സിനെതിരെ ഒരു പ്ലഡ്ജ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് റൈഡേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. നമുക്ക് അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഗുഡീസൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമ്മൾ തിരിച്ച് റിട്ടേൺ പോരുകയാണ്. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ ബൈ.